ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയൊരു ചിക്കൻ കറി വെക്കാൻ പോവാണ്. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. ആദ്യം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കുക. ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ മോറിസൺസിൽ നിന്നാണ് ചിക്കൻ മേടിച്ചത്. അപ്പോൾ അതൊന്ന് നല്ല ഐസൊക്കെ പോയി നല്ലതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചു. അങ്ങനെ ചിക്കൻ പാകം ചെയ്യാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ ഒരു ചട്ടി നമ്മൾ വെക്കുന്നു. ചട്ടി ചൂടായി. അത് കഴിഞ്ഞ് നമ്മൾ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒരു 5 സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോൾ കറുവപ്പട്ട, ഗ്രാമ്പൂ, ശർക്കര, ഏലക്ക എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഇളക്കുന്നു. ഇതിനോട് ഇച്ചിരി പെരിഞ്ചീരകം കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സ്ലൈഡ് ചെയ്ത് വെച്ചേക്കുന്ന സവോള ഇടുന്നു. സവോള ഇട്ട് നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നു. ശർക്കര കൂടെ ഇടുന്നു. സവോള നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനകത്തോട്ട് സവോളയും പെരുംജീരകം, ഏലക്ക ഇളക്കിയിട്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ ഒരു പാത്രത്തിലേക്ക് മല്ലിപ്പൊടി 2 സ്പൂണ് എടുക്കുന്നു. അത് കഴിഞ്ഞ് കാശ്മീരി മുളക് പൊടി ഒരു 2 സ്പൂണ് എടുക്കുന്നു. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു 4 സ്പൂണ് ഇടുന്നു. അതിൻ്റെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു തക്കാളി നമ്മൾ എടുത്ത് അരിഞ്ഞു തക്കാളി നമ്മൾ സവോളയ്ക്കകത്തോട്ട് ഇടുന്നു. തക്കാളി ഇട്ട് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. ചെറുതായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. സവോള നോക്കാനും തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയാൻ വേണ്ടിയാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം എടുത്തു വെച്ചത് ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. പിന്നെ എല്ലായിടം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് സവോളയും എല്ലാം മിക്സ് ചെയ്ത് ഏകദേശം ഇതായി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ചട്ടിയുടെ അടിയിലേക്ക് പിടിക്കാതെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
നല്ല തിളച്ച ചൂടുവെള്ളം ഒരു ശകലം ഒഴിക്കണം. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം നമ്മളതിനകത്ത് ഒഴിക്കുക. തിളച്ചത് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ചെറുതായിട്ട് ഉപ്പൂടെ ആവശ്യത്തിന് നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതനുസരിച്ച് നമ്മൾ ഉപ്പൂടെ നമ്മൾ ചേർക്കുക. ഇതെല്ലാം നമ്മളെങ്ങനെ ഇടുന്ന ഒരളവിന് നമ്മുടെ ഒരു ഉദ്ദേശത്തിൻ്റെ ഒരു അളവിലാണ് നമ്മൾ ഇടുന്നത്. ആവശ്യമുള്ള ഒരു രീതിയിൽ ഇടാം. അത് കഴിഞ്ഞ് ചിക്കൻ നമ്മൾ കഴുകി വെച്ചത് എടുത്ത് ചിക്കൻ നമ്മളതിനകത്തോട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ചിക്കനെല്ലാം ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാണ്. ചിക്കനെല്ലാം എടുത്ത് നമ്മൾ ചെയ്ത മസാലയ്ക്കകത്തോട്ട് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത് ശരിക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ മസാലയെല്ലാം പോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി ശരിക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ശരിക്കും മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ മസാല എല്ലാം പിടിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ശരിക്കും ഇളക്കി മിക്സ് ചെയ്ത് ചെയ്യണം. മിക്സ് ചെയ്ത ചിക്കൻ അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് വേവിക്കണം. 15 മിനിറ്റ് വെന്ത് കഴിഞ്ഞൊന്ന് നോക്കാം. നമ്മളങ്ങനെ ചിക്കൻ അടച്ചു വെച്ചത് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ അങ്ങനെ മസാല ഒക്കെ പിടിച്ച് ചിക്കൻ നല്ലപോലെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ തന്നെ ഇളക്കി ഒന്ന് കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റോടെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി വെന്തു. ഇനി നമുക്ക് സർവ് ചെയ്യാം.